ശദ്രക്ക്, മേശക്ക്, അബേദ്നഗോ മൂന്ന് യഹൂദ യുവാക്കന്മാരാണ്. അവരെ ബാബിലോണിയൻ ചക്രവർത്തിയായ നെബൂഖദ്നേസർ യെരുശലേമിൽ നിന്ന് അടിമകളാക്കി കൊണ്ടുവന്നവരാണ്. ചക്രവർത്തി ഒരു വലിയ ബിംബം സ്ഥാപിച്ചു, വലിയ വിഗ്രഹം. ആ ബിംബത്തെ നമസ്കരിക്കണമെന്ന് പറഞ്ഞു. ആ ബിംബമാണ്, ചക്രവർത്തിയാണ് ദൈവം, ആ ബിംബത്തെ നമസ്കരിച്ചുകൊള്ളെന്ന് പറഞ്ഞു. ബാലന്മാർ അതിന് തയ്യാറായില്ല. ആ മൂന്നുപേരും അവർ ഒട്ടും വഴങ്ങിയില്ല. ചക്രവർത്തി അമർഷത്തോടെ കൽപ്പിച്ചു അവരെ മൂന്നുപേരെയും തീച്ചുളയിലേക്ക് എറിയുക എന്ന്. അവരുടെ അഹങ്കാരം കൊണ്ട് തീച്ചുളയ്ക്ക് ഏഴിരട്ടി ശക്തി കൂട്ടാനും പറഞ്ഞു. അവർ അതെല്ലാം കഴിഞ്ഞ് പുറത്തു വന്നപ്പോൾ അത്ഭുതം, അവരുടെ രോമം പോലും കരിഞ്ഞിരുന്നില്ല, കത്തിപ്പോയില്ല, അഗ്നിക്ക് അവർ തൊടാൻ സാധിച്ചില്ല, ഒരു രോമത്തിന് പോലും കരിച്ചിൽ വന്നില്ല. അവരിങ്ങനെ പറയൂ, ഞങ്ങൾക്ക് ചുറ്റും തീയായിരുന്നു, ഞങ്ങളുടെ വസ്ത്രങ്ങളെല്ലാം കത്തുന്ന പ്രകാശം ഞങ്ങൾ കണ്ടു, പക്ഷേ ഞങ്ങൾ അത്ഭുതപ്പെടുന്നു, ഞങ്ങളുടെ തൊക്കിന് കേടൊന്നും വന്നില്ല, എന്താ സംഭവിക്കുന്ന കറിഞ്ഞുകൂടായിരുന്നു. ഞങ്ങൾ നോക്കിയപ്പോഴുണ്ട് ആ തീച്ചുളയിലെ തീക്കനലിന് മീതെ വേറൊരാൾ നടക്കുന്നു, ആരും ഒരാൾ നടക്കുന്നു. ഞങ്ങൾ സൂക്ഷിച്ച് നോക്കിയപ്പോൾ ഇതാ പെട്ടെന്ന് ഒരു വലിയൊരു തേജോമയമായ രൂപം ഞങ്ങൾ കണ്ടു. ഇതിൻ്റെ പേര് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, അദ്ദേഹം അതിപ്പോൾ ഞങ്ങളോട് പറഞ്ഞുമില്ല, അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. പക്ഷേ അദ്ദേഹം ഞങ്ങളുടെ കൂടെ നടക്കുന്നു എന്നുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ആ തീയുടെ ഉള്ളിൽ വലിയൊരു സമാധാനവും സന്തോഷവും കിട്ടി, വലിയൊരു ആശ്വാസം. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം തന്നെ ഞങ്ങൾക്കൊരു സംരക്ഷണമായിരുന്നു. ആ വലിയ വിഷമസന്ധിയിൽ, തീച്ചുകളുടെ മധ്യത്തിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഞങ്ങൾക്ക് അവാച്യമായ ആനന്ദാനുഭൂതി പകർന്നു തന്നു. ആ തീ കെട്ടുപോയിട്ടൊന്നുമില്ല, അതിപ്പോഴും കത്തുന്നുണ്ട്. പക്ഷേ ആ ഒരു അപരിതനായി ഞങ്ങൾ കണ്ട ആ ഒരാളുടെ പ്രശോഭിതമായ ജാജ്വല്യമാനമായ ആ പ്രകാശത്തിന് മുമ്പിൽ തീച്ചുളയിലെ തീ മങ്ങിപ്പോയി. ഞങ്ങൾ അദ്ദേഹത്തെ പിന്നെ കണ്ടില്ല, വീണ്ടും കണ്ടില്ല. അദ്ദേഹം ഞങ്ങൾ ഏറ്റവും അധികം ആവശ്യമായിരുന്ന ഘട്ടത്തിൽ അദ്ദേഹം ഞങ്ങൾക്ക് വെളിപ്പെട്ടു. ഇപ്പോൾ ഞങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്. ഞങ്ങളെ ആദുഷ്ടനായ രാജാവിൻ്റെ പിടിയിൽ നിന്ന് ഞങ്ങളെ അദ്ദേഹം മോചിപ്പിച്ചു എന്നുള്ളതിൽ, അദ്ദേഹത്തിൻ്റെ ആ നീതിയും തേജസ്സും തിങ്ങിയ ആളത്വം ഞങ്ങൾക്ക്, ആ സാന്നിധ്യം തന്നെ ഞങ്ങൾക്ക് വലിയ ആനന്ദമായി എന്ന് ഞങ്ങൾക്ക് അപ്പോൾ ഒരു കാര്യം മനസ്സിലായി. നിങ്ങൾക്കെതിരായി പ്രയോഗിക്കുന്ന യാതൊരു ആയുധവും നിങ്ങളുടെ മേൽ ഫലിക്കുകയില്ല എന്ന് യെശയ്യാപ്രവചന പുസ്തകം 54:17 പറയുന്നത് ഞങ്ങൾക്ക് അനുഭവമായി. സ്നേഹിത, താങ്കളിപ്പോൾ തീയിൽ കൂടി നടക്കുകയാണോ? ദുരിതപൂരിതമായ ജീവിതത്തിൽ വലയുകയാണോ? മനസ്സ് അസ്വസ്ഥമാണോ? രോഗത്തിൻ്റെ തീവ്രതകൾ, പണത്തിൻ്റെ ഞെരുക്കങ്ങൾ, കുടുംബത്തിലെ ക്ലേശങ്ങൾ, കുഞ്ഞുങ്ങളുടെ സ്വഭാവദൂഷ്യങ്ങൾ, വീട്ടിലെ കോപ അട്ടഹാസങ്ങൾ, ഭീകരമായ അനുഭവങ്ങൾ നിങ്ങൾ യാതനയായിട്ട് പിടയുകയാണോ? വിശ്വസിക്കൂ, നിങ്ങൾ ഏകാകിയല്ല, നിങ്ങൾ ഒറ്റയ്ക്കല്ല, അവൻ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ ധൈര്യപ്പെടുവീൻ, ക്രിസ്തു കൂടെയുണ്ട്. ഈ തീച്ചുളയിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഈ യാതനയിൽ നിങ്ങൾക്ക് ആശ്വാസം പകരാൻ, ശാന്തിയേകാൻ ക്രിസ്തു കൂടെയുണ്ട്. വിശ്വസിക്കൂ, തീച്ചുളയെ ഭയപ്പെടേണ്ട, അഗ്നിശോധനയെ ഭയപ്പെടേണ്ട. ദൈവത്തിന് സ്തോത്രം. ക്രിസ്തു നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ നയിക്കും. ക്രിസ്തു ചാരുക, ക്രിസ്തു ആശ്രയിക്കുക, ക്രിസ്തുവിന് പാദം ചുംബിക്കുക, ആ തിരക്തം നിങ്ങൾ സ്വീകരിക്കുക, തിരക്തത്തിൻ്റെ അത്ഭുതകരമായ ശക്തി നിങ്ങൾ അനുഭവിച്ച് നിങ്ങൾ വിശുദ്ധരായി തീരുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു അപ്പൻ നമുക്ക് സ്വർഗത്തിലുണ്ട് എന്ന ഉറച്ച വിശ്വാസത്തോടെ നിങ്ങൾ പോകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ യോഹന്നാൻ സാറേ.